എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കി അക്കാഡമിയുടെ പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ കൺഫർമേഷൻ വന്നിരിക്കുകയാണ്. ഡിസംബർ മാസം എക്സാം കാണുമെന്ന് അറിയുന്നു. കലണ്ടർ വരും നമുക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. മാസ്റ്റർ കി അക്കാഡമി നമ്മുടെ സ്ഥാപനം സെപ്റ്റംബർ 24 തിങ്കളാഴ്ച ഇതിന് ക്രാഷ് കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് വളരെ സീരിയസ് ആയിട്ട് ഈ പരീക്ഷയെ നോക്കുന്നവർ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യം അറിഞ്ഞിരിക്കണം. ഒന്നുമില്ല, കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ, കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് എത്ര പേരെ എടുത്തു, എങ്ങനെ പഠിച്ചാൽ ഇത് കിട്ടും, അത് മനസ്സിലാക്കണം. കഴിഞ്ഞ തവണത്തെ ഒരു പ്രത്യേകത പറയാം. 2014 വിളിച്ച് നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ഒരു വലിയ കോച്ചിങ് സെന്ററുകളോ കോച്ചിങ് സ്ഥാപനങ്ങളോ ഒന്നുമില്ല. ഓക്കെ ആണല്ലോ. ഇതേ കണക്ക് ഇപ്പൊ നമുക്കറിയാം, കേരളത്തിൽ ഒരുപാട് കോച്ചിങ് സ്ഥാപനങ്ങളും കോച്ചിങ് സെന്ററുകളും എല്ലാം ഉണ്ട്. വ്യക്തമായ സിലബസും ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷ പ്രത്യേകം എന്താ? വ്യക്തമായ സിലബസ് ഇല്ല, കോച്ചിങ് സെന്ററുകളില്ല, വലിയ മത്സരങ്ങളൊന്നുമില്ല. എന്നിട്ടും അന്ന് വന്ന ഒന്നാം റാങ്ക് മേടിച്ച വ്യക്തിയുടെ മാർക്ക് എത്രയാണ്? 72 ആണ്. എത്രയാണ്? 72.6. നമ്മുടെ സുഹൃത്തായ അജിംഷാ റഷീദിനാണ് ഒന്നാം റാങ്ക് കിട്ടിയത്. അപ്പൊ അന്നത്തെ ശ്രദ്ധിക്കണം, വ്യക്തമായ സിലബസ് ഇല്ല, വ്യക്തമായ ഒരു കോച്ചിങ് ക്ലാസ്സുകളില്ല. എന്നിട്ടും നേടിയ ഒന്നാമത്തെ റാങ്ക് ഏതാണ്? 72.67 മാർക്കാണ് അദ്ദേഹം വാങ്ങിച്ചത്. അപ്പൊ തൊട്ടടുത്ത ആള് മോശക്കാരല്ല, 70 മാർക്കുണ്ട്, പിന്നീട് 64, 54 മാർക്കുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്ന ആൾക്കാരുടെ കഴിവ് ശ്രദ്ധിച്ചോളുക. വെറുതെ കുറെ അങ്ങ് പഠിച്ചാൽ മാത്രം മുങ്ങുന്നല്ല, കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇതൊരു മത്സര പരീക്ഷയാണ്, കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പൊ സിലബസ് ഇല്ലാഞ്ഞിട്ട് കൂടി ഈ ഒരു ഇത്രയും മാർക്ക് വാങ്ങിച്ചു എങ്കിൽ കൃത്യമായ സിലബസ് വന്നു കഴിയുമ്പോൾ നമ്മുടെ മത്സരം എങ്ങനെ ഇരിക്കണം? നമ്മൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നതിന്റെ 4 ഇരട്ടി വർക്ക് ചെയ്യണം. കാരണം നമുക്ക് ഒരു റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും ടോപ്പിൽ നമ്മൾ എത്തണം. ഇനി അടുത്ത കാര്യം, അപ്പൊ ഒന്നാം റാങ്കിന്റെ കാര്യം നമ്മൾ മാർക്ക് പറഞ്ഞു 72.67. എന്നാൽ ഏറ്റവും രസകരമായ സംഭവം, നമുക്ക് ഏറ്റവും അവസാനത്തെ റാങ്ക് നോക്കാം. 312 പേരുടെ റാങ്ക് ലിസ്റ്റ് ആയിരുന്നു അത്. ഏറ്റവും അവസാനം മേടിച്ച മാർക്ക് 51.33 ആണ്. ഇത് പറയാൻ കാര്യം അറിയാമോ? ഒരു ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ ഒരു മോഡൽ പരീക്ഷ ഇടുമ്പം ഒരു 35-40 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. അതിന് കാരണമാണ് ഈ പറയുന്ന കാര്യങ്ങൾ. എന്താണത്? അന്നത്തെ പരീക്ഷ കുറച്ച് സിമ്പിൾ ആയിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല, സിമ്പിൾ ആയിരുന്നു. കുറെ ക്വസ്റ്റ്യൻസ് നമുക്ക് അറിയാവുന്ന അധ്യാപകരായ ആൾക്കാർക്ക് അറിയാവുന്നതായിരുന്നു. എങ്കിലും ഏറ്റവും 312 ലിസ്റ്റ് ഏറ്റവും കുറവ് മാർക്ക് 51.33 ആണ്. അപ്പൊ നിങ്ങൾ ആ ഒരു കോമ്പറ്റീഷൻ മനസ്സിലാക്കണം. സിലബസ് ഇല്ലാഞ്ഞിട്ട് പോലും, ക്ലാസ് ഇല്ലാഞ്ഞിട്ട് പോലും 51.33 മേടിച്ചു എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, വ്യക്തമായ സിലബസ് വരാൻ പോകുന്നു. സ്ഥാപനങ്ങൾ കോച്ചിങ് സെന്റർ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. അവർ സ്റ്റഡി പ്ലാൻ തയ്യാറായി കുട്ടികൾക്ക് കൊടുക്കുന്നു. കുട്ടികളെ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നു. അപ്പോൾ എന്തുമാത്രം മാർക്ക് നിങ്ങൾ വാങ്ങണം? നിങ്ങളെ ഇത് പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കിയ ഒന്നുമല്ല. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു സീരിയസ്നെസ് നിങ്ങൾക്ക് വരണം. ഈ ജോലിക്ക് വേണ്ടി പഠിക്കുന്നവർക്ക് ഒരു സീരിയസ്നെസ് വരണം. എങ്ങനെ വരണം? നമ്മൾ ഇങ്ങനെ പഠിച്ചാൽ പോരാ. കഴിഞ്ഞ വർഷം 71 മാർക്ക് കണ്ടാണ് ഫസ്റ്റ് റാങ്കിന് വന്നു. 51.33 മാർക്ക് ലാസ്റ്റ് റാങ്ക് പിടിച്ച വ്യക്തിക്ക് വന്നു. അപ്പൊ എനിക്ക് ജോലി കിട്ടണമെങ്കിൽ ഇത്ര മാർക്ക് വാങ്ങണം. അപ്പൊ നോക്കുകയാണ് എത്ര മാർക്കുള്ളവർക്ക് ഒരു ജോലി കിട്ടി, അത് കാണിച്ചു തരാം. ഓക്കെ, കഴിഞ്ഞ തവണത്തെ നമുക്ക് നോക്കാം. ഏകദേശം 246 പേർക്ക് അഡ്വൈസ് കൊടുത്തു. അവിടെ ഓപ്പൺ കാറ്റഗറി 202 ഉണ്ടായിരുന്നു. ഈടവ 211, അങ്ങനെ കുറെ കാറ്റഗറി ഉണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, 300 സംതിങ് ആൾക്കാർ ലിസ്റ്റ് ആയിരുന്നുവെങ്കിലും 242 പേർക്ക് അഡ്വൈസ് കിട്ടി. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങളുടെ നിലവാരം നിങ്ങൾ ഉയർത്തണം. കാരണം എന്താണ്? ഒരു 5000 പേര് മത്സരിക്കുന്നിരിക്കട്ടെ, ഒരു 5000 പേര്. ആ 5000 പേരിൽ നിങ്ങൾ എവിടെ എത്തണം? മിനിമം 100-നകത്ത്. ഈ അഡ്വൈസ് ലിസ്റ്റ് ഒക്കെ കളഞ്ഞേക്കണം. കാര്യം നമുക്ക് 3 വർഷം കഴിഞ്ഞിട്ടുള്ള ജോലി, നമുക്ക് ഏറ്റവും ആദ്യം തന്നെ ജോലി വേണ്ടായോ? അപ്പൊ എന്ത് ചെയ്യണം? 100-നകത്ത്, നമ്മുടെ റാങ്ക് 100-നകത്ത് അല്ലെ 50-നകത്ത് തന്നെ വേണം. അതിന് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇനി പഠിച്ചു തുടങ്ങിയാൽ മതി. ഇപ്പോഴല്ലേ സിലബസ് വരാൻ പോകുന്നത്. ഒരാൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ഒരേ കണക്കല്ല സിലബസ് വരുന്നത്. അപ്പൊ നിങ്ങൾ ഇത് പേടിക്കൊന്നും വേണ്ട. ഇനി ഈ ഒരു നിങ്ങൾ കാര്യം ബോധ്യമായി വിശ്വസിക്കുന്നു. കഴിഞ്ഞ തവണത്തെ നിങ്ങളുടെ കട്ട് ഓഫ് മാർക്ക് 51.33, ഏറ്റവും ഫസ്റ്റ് റാങ്ക് കിട്ടിയാണ് മാർക്ക്, ഏറ്റവും അവസാനം കിട്ടിയാണ് മാർക്ക്, അഡ്വൈസ് ലിസ്റ്റ് ഇതെല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് സ്വയം ഒരു ബോധ്യം വേണം. എന്റെ മാർക്ക് ഒരു 65 മണ്ടയ്ക്ക് വന്നാൽ, അല്ല 70 മണ്ടയ്ക്ക് വന്നാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ലൊരു റാങ്ക് എനിക്ക് കിട്ടും. അപ്പൊ അതിനോട് നിങ്ങൾ എന്ത് ചെയ്യണം? പഠിക്കണം. അല്ലാതെ എല്ലാം കൂടെ കൊണ്ട് കറുപ്പിക്കാനല്ല പറയുന്നത്. വ്യക്തമായും ശരിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കറുപ്പിക്കാവുള്ളൂ. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ മനസ്സിലേക്ക് ആ കോമ്പറ്റീഷൻ വരണം.
ഒരു 50 ശരിയായിട്ട് നമുക്ക് തോന്നി, ഒരു 10 നമുക്ക് നോക്കാം, പക്ഷെ വേണ്ട 50 കിട്ടോ ജോലി ചിന്തിക്കുന്ന വെച്ചാൽ കിട്ടത്തില്ല. കാര്യം 53.33 ആണ് കഴിഞ്ഞാമത്തെ കട്ട് ഓഫ് വന്നേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, പഠനം ആരംഭിക്കാനായിട്ട്. നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ്. സെപ്റ്റംബർ 24 തിങ്കളാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങളെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യും. പലരുടെയും പരാതി, സാറേ ഞങ്ങൾ കോഴ്സ് ജോയിൻ ചെയ്തു, ഞങ്ങളോട് പഠിക്കാനൊന്നും പറയാത്തോണ്ടാണ് പഠിക്കാത്തതെന്ന്. പലരും പറയുന്ന കാര്യം അതൊക്കെ മാറും. ഞങ്ങൾ മാറി ചിന്തിക്കുകയാണ്. നിങ്ങളുടെ പഠിക്കേണ്ട ടോപ്പിക്ക് ഞങ്ങൾ അങ്ങ് തരും, അത് പഠിക്കുക, കൃത്യമായിട്ട് പരീക്ഷ എഴുതുക, നിങ്ങൾ സ്വയം അനലൈസ് ചെയ്യുക, നല്ല ഉയർന്ന റാങ്ക് വാങ്ങുക. നിങ്ങളുടെ ഈ ഒരു കോഴ്സ് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങൾക്കും, നിങ്ങളുടെ ഡൗട്ട് ക്ലിയറൻസിനായിക്കോട്ടെ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മോട്ടിവേഷൻ ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങൾക്കും മാസ്റ്റർ കെ അക്കാഡമി കൂടെ ഉണ്ടാകും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, തവണത്തെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിൽ കരുതുക. സാധാരണ മത്സരം പോരാ, നല്ല രീതിയിൽ നല്ല ഹൈ സ്പിരിറ്റോടുകൂടി പഠിക്കുക. അങ്ങനെ നല്ല സ്പിരിറ്റോടുകൂടി പഠിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. താങ്ക് യു.